ഫ്രണ്ട്സ്, ഹാപ്പി മൊമെന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി മൊമെന്റ്സ് എന്ന് പറയുന്ന ചാനല് ഇപ്പോൾ 1K സബ്സ്ക്രൈബേഴ്സ് ആയേക്കുവാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി 1000 പേരുള്ള ഒരു ഫാമിലി ആയിട്ട് മാറിക്കഴിഞ്ഞു. അതിൽ ഒരുപാട് താങ്ക്സ് ഉണ്ട്. എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും നന്ദി എല്ലാവരെയും ഞാൻ അറിയിക്കുവാണ്. ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്തതിനും എല്ലാ കാര്യങ്ങൾക്കും എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുവാണ്. അപ്പോൾ നമ്മുടെ ഏവിയറിയാണ് എനിക്ക് ഇത്രയും വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആക്കി തന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏവിയറിയെ കുറിച്ചിട്ട് കുറച്ച് കമൻസിൽ ഒരു സംശയം പോലെയൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 1-2 കാര്യങ്ങൾ ഞാനത് ക്ലിയർ ചെയ്യുവാണ്. പിന്നെ ഈ ഏവിയറി എന്നുള്ളൊരു സംഭവം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. എന്നാൽ കിളികളെയും മീനുകളെയെല്ലാം ഒരുപാട് പേർക്ക് ഇഷ്ടവുമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കിളിക്കൂടും ഒരു മിനി പോണ്ടും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ കുറേ നാൾ മുന്നേ വീട്ടിൽ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പോണ്ടും കിളിക്കൂടും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാണ്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഴ പെയ്യുന്ന സമയത്ത് ഏവിയറിയിൽ എന്താണ് അവസ്ഥ? കിളികൾക്ക് ആവശ്യത്തിനുള്ള ഷെയ്ഡുണ്ടോ, വെള്ളം അവിടെ തങ്ങി നിൽക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് ഇപ്പോൾ ഒരു മഴ പെയ്തു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ അതൊന്ന് ക്ലിയർ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മഴ വീഴുന്ന സമയത്ത് നമ്മുടെ ഏവിയറിയിൽ എന്താ അവസ്ഥയെന്നുള്ളതൊന്ന് നിങ്ങളെ കാണിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഒന്ന് എടുത്തത്. നമുക്ക് ഇതിൻ്റെ അവിയറിയുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഈ കാണുന്നത് ഏവിയറിയുടെ മുകൾ ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ 4 ഭാഗവും ഷീറ്റ് ഇട്ടേക്കുവാണ്. അപ്പോൾ ബേർഡ്സിന് ആവശ്യമുള്ള ഷെയ്ഡ് ഇതിൽ അവൈലബിൾ ആണ് നമ്മുടെ ഏവിയറിയുടെ ഉള്ളിൽ. ഇതിൻ്റെ നടുക്കൂടി മാത്രമാണ് മഴയും വെയിലും എല്ലാം ഏവിയറിയിൽ കിടക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു. നമുക്കിതിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥയെന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ 4 ഭാഗത്തും മഴ പെയ്യത്തില്ല. ഈ നടുക്കൂടി മാത്രമാണ് മഴ അകത്ത് കിടക്കുന്നത്. ഈ ബേർഡ്സ് എല്ലാം തന്നെ ആ ഷെയ്ഡ് ഭാഗത്ത് ഇരിക്കുവാണിപ്പോൾ. ഇപ്പോൾ അത്യാവശ്യം വെയിലും മഴയും ആയിട്ടാണ് ഇപ്പോൾ പെയ്യുന്നത്. അവരെല്ലാവരും തന്നെ സേഫായിട്ട് മഴ കൊള്ളാതെ അതിൻ്റെ ആ ഷെയ്ഡഡ് ഭാഗത്ത് ഇരിപ്പുണ്ട്. ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞത് ഈ ഫിഷ് പോണ്ടിലെ വെള്ളം കിളികൾ കുടിക്കുന്നത് നല്ലതല്ല. ശരിയാണ്, അത് കുടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. ഫിഷ് പോണ്ട് ഇപ്പോൾ നിറയെ വെള്ളമുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഇടുന്നത്. കാരണം മീനുകളാണെങ്കിലും ഈ വെള്ളത്തിൻ്റെ കളറാണെങ്കിലും കറക്റ്റായിട്ട് കാണണമെങ്കിൽ വെള്ളം നിറയെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ. വീഡിയോൻ്റെ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഈ ഹൈ ലെവൽ വെള്ളം ഇടുന്നത്. അല്ലാതെ ദിവസങ്ങളിൽ സാധാരണ വീഡിയോ ഒന്നും എടുക്കാത്ത ആ സമയത്ത് വെള്ളം ഞാൻ കുറച്ചാണ് ഇടുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ച കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എപ്പോഴും ഈ ഫിഷ് പോണ്ടിൽ ഈ ലെവലിലായിരിക്കും വെള്ളം നിൽക്കുക. അപ്പോൾ കിളികൾക്ക് ഒരിക്കലും ഇതിൽ വന്ന് കുടിക്കാൻ സാധിക്കില്ല. പിന്നെ ഇത് മൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലയിട്ടൊന്നും മൂടാനായിട്ട് ഇപ്പോൾ സാധിക്കില്ല. കാരണം വലയിട്ട് കഴിഞ്ഞാൽ കിളികൾ വന്നിരുന്നാൽ അതിൽ കുടുങ്ങി പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു കിണറുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ കിണർ മൂടിയിരിക്കുന്നത് ഒരു കമ്പി വെച്ചിട്ടുള്ള ഒരു മൂടി സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു മൂടിയാണെങ്കിൽ ഓക്കെയാണ്. അതിപ്പോൾ റെഡിയാക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. എങ്ങാനും മൂടണം എന്ന് തോന്നിയാൽ ആ ഒരു രീതിയിലുള്ള മൂടിയായിരിക്കും ഇതിന് കൊടുക്കുന്നത്. ഈ അവിയറിയുടെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. ആ ഫിൽറ്റർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഫിൽറ്റർ 24 hours വർക്കിംഗ് ആണ്. അപ്പോൾ ഈ വെള്ളം റൊട്ടേറ്റ് ചെയ്ത് ഫിൽറ്റർ ചെയ്ത് വരുന്ന വെള്ളമാണിത്. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് ഈ അവിയറി സെറ്റ് ചെയ്ത ചേട്ടൻ പറഞ്ഞത്. അവിയറിയുടെ ബാക്കിലായിട്ടാണ് ഒരു ഫിൽറ്റർ വെച്ചിരിക്കുന്നത് നമ്മുടെ. അപ്പോൾ ഇത് 24 hours വർക്കിംഗ് ആണ് ഈ ഫിൽറ്റർ. അപ്പോൾ വലുതായിട്ട് നമ്മുടെ വെള്ളം അഴുക്കാവാൻ സാധ്യതയില്ല, പ്യൂരിഫൈ ചെയ്ത് വരുവാണ്. അപ്പോൾ ആ വെള്ളമാണ് കിളികൾ കുടിക്കുന്നത്. ഇൻഫെക്റ്റഡ് ആകാനായിട്ടുള്ള ചാൻസ് ഇല്ല. മാക്സിമം പ്രൊട്ടക്ഷൻ കിളികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരുത്തം കിടന്നുറങ്ങണ്ടിട്ട്. ഹലോ, അത് നോക്കുവാണ്. നമ്മുടെ രാജപാളയം ഇനത്തിൽപ്പെട്ടതാണ് നമ്മുടെ ഈ ചാർലിക്കുട്ട്. മഞ്ഞണ്ടാ നീ?
അപ്പോൾ അവൻ്റെ കൂട് കണ്ടോ, നമ്മൾ കൊതുകൊന്നും കയറാതിരിക്കാനായിട്ട് നെറ്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുവാണ്. ഭയങ്കര കുളി നടക്കുക കേട്ടോ ഇവിടെ. ബേർഡ്സ് ബാത്തിൽ വെറുതെ മുങ്ങി കുളിക്കുവാണ് 3 കിളികൾ. കിളികളെല്ലാം കുടിക്കുന്നത് ഒഴുകി വരുന്ന ആ ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളത്തിൽ നിന്നാണ്. പോണ്ടിലോട്ട് അതുങ്ങൾ പോവാറേയില്ല. ആ വെള്ളം കുടിക്കാനായിട്ട് അതുങ്ങൾക്ക് സാധിക്കില്ല. കിളികൾക്ക് ധാരാളം വാട്ടർ ബോട്ടിൽ വെച്ചിട്ടുണ്ട് ഈ ഏവിയറിയിൽ അവിടെ ഇവിടെയായിട്ട്. ഏവിയറിയുടെ താഴെ ഭാഗം ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് വിരിച്ചിരിക്കുന്നത്. ഇതിനടിയിൽ മണ്ണായതുകൊണ്ട് തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങി പോകുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഒരു വെള്ളക്കെട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ നല്ല മഴക്കാലമൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇത് ക്ലീനിങ്ങും ബുദ്ധിമുട്ടാകും. പിന്നെ ഈ കിളികളുടെ വേസ്റ്റ് എല്ലാം വീണ് കഴിയുമ്പോൾ ബാഡ് സ്മെല്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മളിത് മാറ്റാനായിട്ട് ആലോചിക്കുന്നുണ്ട്. പകരം ബേബി മെറ്റലോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കൊടുക്കുക. ചരലും മണലൊന്നും ഇടാനായിട്ട് പറ്റത്തില്ല. ഫിഷ് പോണ്ടുള്ളത് കാരണം മഴ പെയ്യുമ്പോൾ അതിലേക്ക് വീഴാനൊക്കെ സാധ്യതയുള്ളത് കാരണം ക്ലീനിങ്ങിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ബേബി മെറ്റലാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അത് ഇടുന്ന സമയത്ത് നമ്മൾ എന്താണെങ്കിലും ഒരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ഇടുന്നതായിരിക്കും. ഇതിലെ മാറ്റങ്ങളെല്ലാം നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. 2 പേര് ഇവിടെ വെയിലൊക്കെ കൊണ്ട് നല്ല സുഖമായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ ഡയമണ്ടോ പാർക്കിലൊക്കെ ഇരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ ഈ ബേർഡ്സിൻ്റെ ഒരു ഓപ്പൺ ഏവിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ ആരുടെയും കണ്ട് കോപ്പി അടിച്ച് ചെയ്യാൻ പറ്റിയൊരു സംഭവമല്ല. അത്രയും ആഗ്രഹവും ഇഷ്ടവും ഉണ്ടെങ്കിലാണ് ചെയ്യുക. പിന്നെ അതിന് അത്യാവശ്യം നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. പിന്നെ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായാൽ തന്നെ ഏറ്റവും കൂടുതൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ആണ്. കാരണം ഇതിനു വേണ്ടി മെനക്കെടാനായിട്ടുള്ളൊരു വലിയ മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു അവിയറി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. കാരണം ഇതിൽ അത്യാവശ്യം നല്ല പണിയുണ്ട്. എപ്പോൾ കയറിയാലും പണിയാണ്. കാരണം ബേർഡ്സ് അത്രയും നമ്മുടെ ഈ അവിയറി വൃത്തികേടാക്കി ഇടും. അല്ലെങ്കിൽ ഈ ഒരു സെറ്റപ്പ് ആയിട്ടുള്ള ഈ ഒരു സെറ്റപ്പിലുള്ള ഒരു അവിയറി ആണെങ്കിലാണ്. അല്ലെങ്കിൽ ചുമ്മാ ചെടികളൊന്നും ഇല്ല, വെറുതെ മരക്കമ്പൊക്കെ ആണെങ്കിൽ അത്രയും പണി ഉണ്ടാവത്തില്ല. കൂട്ടത്തിലൊരു ഫിഷ് പോണ്ട് കൂടി ഉള്ളത് കാരണം അത്യാവശ്യം ഇതിൽ നല്ല പണിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായതിന് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തത്. ഇതിന് മുന്നേ തന്നെ ഈ കിളികളോടുള്ള അമിതമായ ഇഷ്ടമുള്ളത് കാരണം ഒരു ചെറിയൊരു ലവ് ബേർഡ്സിൻ്റെ ഒരു കൂട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ച് വർഷങ്ങളായി. അതിനടുത്ത് തന്നെയുള്ളൊരു മിനി പോണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ ആഗ്രഹമുള്ളവർ അത്തരത്തിലുള്ള കൂടുകളൊക്കെ ഒന്ന് റെഡിയാക്കി കിളികളെയൊക്കെ സ്നേഹിച്ച് തുടങ്ങുക. അപ്പോൾ നമുക്ക് ആ കൂട് കാണാം. 2 അവന്മാർ ഞങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ അപ്പം തന്നെ ചാടി പുറത്തോട്ട് ഇറങ്ങിയതിനുണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് ഡോറിൻ്റെ ഉള്ളിലാണിത്. അപ്പോൾ ഇതുകൊണ്ടാണ് ബേർഡ്സ് ഏവിയറിക്ക് 2 ഡോറ് സെറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഈ കിളികളെല്ലാം പറന്നു പോകും. ഇവന്മാർ കുറേ നേരം ഇതിൻ്റെ അകത്ത് പെട്ടിട്ട് പൊക്കോ. ഇതാണ് നമ്മുടെ ഏവിയറിക്ക് പുറത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന കുഞ്ഞൻ കിളിക്കൂട്. ഇത് ഒരു 4 കൊല്ലത്തിനടുത്തായി ഈ ഒരു കൂട് സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒരു ചെറിയൊരു ബാമ്പൂൻ്റെ ഒരു കൊമ്പ് കൊണ്ടുവന്ന് അടുത്ത് നട്ടതാണ്. ഇപ്പോൾ അത് വളർന്നങ്ങ് വലുതായി. അതിൻ്റെ ഒരു ശാഖ ഇങ്ങനെ ഒരെണ്ണം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ കൂടിൻ്റെ ഉള്ളിലേക്ക്. ഇപ്പം അത് ആ കൂടിൻ്റെ ഉള്ളിൽ കൂടി തന്നെ വളർന്ന് പുറത്തേക്ക് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അത് ഭയങ്കര രസകരമായിട്ട് തോന്നിയ ഒരു സംഭവം കേട്ടോ. ഒരു 7-8 ലവ് ബേർഡ്സ് ഉണ്ട്, പക്ഷെ എല്ലാം കൂട്ടിലാണെന്ന് തോന്നുന്നു. ഒന്നിനെയും കാണാനില്ല പുറത്ത്. ഇത് മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. താഴെ എൻ്റെ മുട്ടയുടെ തോടൊക്കെ കിടക്കുന്നുണ്ട്. സംഭവം എന്നറിയില്ല, കുഞ്ഞുങ്ങളുണ്ടാവുമായിരിക്കാം കൂടിനുള്ളിൽ. ഞാനിപ്പോൾ ചെടി നനച്ചപ്പോൾ ഇതുങ്ങളുടെ മേത്ത് വെള്ളം വീണു. അതാണ് ഇപ്പം നനഞ്ഞു കുളിച്ച പോലെ ഇരിപ്പുണ്ട്. ഈ ലോക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷമാണ് വെള്ളവും തെന്നരും അതിന് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ ഈ കടൽനാക്കം എന്ന് പറയുന്ന സംഭവവും ഇതിന് കഴിക്കാനായിട്ട് ഇട്ട് കൊടുക്കും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മിക്കവരുടെയും വീട്ടിൽ ലവ് ബേർഡ്സ് ഉണ്ട്, എന്നാലും ഞാൻ പറഞ്ഞെന്നുള്ളൂ.
മിനി പോണ്ടാണ്, നമ്മുടെ കുഞ്ഞു കിളിക്കൂടിൻ്റെ താഴെ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതിൽ നിറയെ ഗപ്പികളുണ്ട്, ഇപ്പോഴൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതിൽ ഞാനൊരു വാട്ടർ പ്ലാന്റ് ഇട്ടിരിക്കുന്നത് ഡക്ക് വീഡ് എന്ന് പറയുന്നൊരു ഫ്ലോട്ടിംഗ് പ്ലാന്റാണ് ഞാൻ ഇത് ഇട്ടിരിക്കുന്നത്. എല്ലാ അക്വേറിയം ഷോപ്പിലും ഈ പ്ലാന്റ് കിട്ടുന്നതാണ്. കൂട്ടത്തിൽ ഞാനൊരു പെന്നി വോർഡ് എന്ന് പറയുന്നൊരു ചെടി കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊരു പോട്ടിലാക്കിയിട്ട് അങ്ങനെ തന്നെ ഈ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചേക്കുവാണ്. ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു സിമെൻറ്റിൻ്റെ പോട്ടിലാട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു പെയിൻ്റൊക്കെ അടിച്ചാണ്. ഇപ്പോൾ അതൊക്കെ മോശമായി തുടങ്ങി, ഇനി എല്ലാം ഒന്നും കൂടി ഒന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇത് നല്ല രസമാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കൊരു മിനി പോണ്ട് വീട്ടിൽ വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഫിഷ് പോണ്ടിൻ്റെ അകത്തുള്ള ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തൊരു പോട്ടാണ്, കണ്ടോ? ഈ പോട്ടിലാക്കിയിട്ട് ഇത് ഞാൻ അങ്ങനെ തന്നെ ഇങ്ങനെ ഇറക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഇത് പോട്ടെടുത്ത് മാറ്റിയാൽ മതിയാവും. ഹൈഡ്രോകോട്ടൈൽ വെർട്ടിസിലാറ്റ അഥവാ പെനി വോട്ട് എന്ന് എളുപ്പത്തിൽ വിളിക്കുന്ന ഒരു ചെടിയാണിത്. ഈ ചെടി ഞാനിവിടെ വേറൊരു പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഒരു 2-3 പോട്ട് എനിക്കുണ്ട്. ഈ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പോട്ടിനുള്ളിൽ നിറയെ വെള്ളം വേണം. എപ്പോഴും ധാരാളം വെള്ളവും വെളിച്ചവും വേണ്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ ലീഫ് കുറേ വലുതാകും, അത് ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടി ഇതിലും കുറച്ചുകൂടി വലുതാകും. പിന്നെ ഇതിൽ അടിയിൽ മണ്ണ് ഇട്ടിട്ട് നിറയെ വെള്ളം വേണം. മണ്ണിൽ ഇത് നടുക, അതിനുശേഷം നിറയെ വെള്ളത്തിൽ എപ്പോഴും ഇത് നിന്നാൽ മാത്രമേ ഇത് എപ്പോഴും ഇങ്ങനെ ഫ്രഷ് ആയിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ കുറേ വാട്ടർ പ്ലാന്റ് ഉണ്ട് പലതരത്തിലുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മിനി പോണ്ടിൽ സെറ്റ് ചെയ്യാം. അസോള പായലാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ പല വലിപ്പത്തിലും നമുക്ക് ഈ പോട്ടും കിട്ടും. കുറേ കൂടി വലുത് വേണമെന്നാണെങ്കിൽ അത് വെക്കാം. പിന്നെ ലോട്ടസ് വെക്കാം, വാട്ടർ ലില്ലി, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിൽ വെക്കുക. നമ്മുടെ പെന്നി വോട്ടിൻ്റെ ഇലയാണ് കണ്ട, ഇത്രയും വലിയ ഒരു സൈസിലോട്ട് ഈ ചെടിയുടെ ഇല വളരും. അപ്പോൾ ഇത് 2 പോട്ടിലായിട്ട് ഞാൻ വീണ്ടും മാറ്റി വെച്ചേക്കുവാണ്. ഇതാണ് നമ്മുടെ കിണർ. അപ്പോൾ ഈ കിണർ വീട് പണിത സമയം മുതലേ ഉണ്ട്. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും കിണറിനൊരു ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഉരുളിയുടെ ഷേപ്പൊക്കെ കൊടുത്തു, അതിനൊരു മൂടിയും കൊടുത്തു. അപ്പോൾ ഈ മൂടിയാണ് ഞാൻ ആ ഫിഷ് പോണ്ടിന് വേണ്ടിയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. ഇങ്ങനെയുള്ളൊരു മൂടിയായിരിക്കും കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എടുത്ത് മാറ്റുകയും വെക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഞങ്ങൾ ഇതിൽ മീനിനെ വളർത്തുക കേട്ടോ. നിറയെ മീനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ് കിളിക്കൂടും മിനി പോണ്ടും എല്ലാം. അപ്പോൾ ഇതേപോലെ തന്നെ പല അളവിലുള്ള മിനി പോണ്ടുകളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ആവശ്യമുള്ള സൈസിലൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്നൊക്കെ കാണിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിത് ഒന്നുകൂടി ഒന്ന് റീസെറ്റ് ചെയ്തൊക്കെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി താങ്ക് യു സോ മച്ച് ഫോർ ലവ് ആൻഡ് സപ്പോർട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ ബൈ.